ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മെഹസ് വേൾഡ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഇഫ്താർ റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ മെഹസ് വേൾഡ് എന്ന എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുമല്ലോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഒരു ഫ്രൈ പാൻ എടുത്ത് നമുക്ക് അടുപ്പിൽ വെക്കാം. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടാകാനായി വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച 3 സവാള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സവാളയിൽ നിന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് നല്ല സോഫ്റ്റ് ബ്രെഡ് ആയിരിക്കണം. അതിൻ്റെ ബ്രൗൺ ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ മുറിച്ച് വെച്ച ഭാഗങ്ങളൊക്കെ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഈ റെസിപ്പിക്ക് തന്നെ ആവശ്യമുള്ളതാണ്. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ എല്ലാ ബ്രെഡുകളും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ റെഡിയാക്കാൻ വെച്ച സവാളയിൽ നിന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ച 3 പച്ചമുളകാണ് ചേർക്കുന്നത്. ഓരോരുത്തരുടെയും എരിവനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയും പച്ചമുളകിൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതിനെ നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇനി ഇതിനായി ആവശ്യമായിട്ടുള്ളത് ബോൺലെസ് ബീഫാണ്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊണ്ടിരിക്കാം. സവാളയും ബീഫും നന്നായി യോജിച്ച് വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിയില ചേർക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കാരണം ഞാൻ ചേർക്കുന്നില്ല. അതിനു പകരം കറിവേപ്പിലയാണ് ചേർക്കുന്നത്. 2 തണ്ട് കറിവേപ്പിലയാണ് ഇതിനു വേണ്ടി ഞാൻ ചേർക്കുന്നത്. മസാലയും ബീഫും കൂടി
നന്നായി യോജിപ്പിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ RKG ആണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മസാലയൊന്ന് മാറ്റി വെക്കാം. ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ബ്രെഡ് നമുക്കൊന്ന് പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. ബ്രെഡ് പരത്തിയെടുക്കുന്ന സമയത്ത് മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈദ പേസ്റ്റാണ്. ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബ്രെഡ് കോൺ ഷേപ്പിൽ മടക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ സൈഡ് വശത്ത് മൈദ പേസ്റ്റ് ഒട്ടിച്ച് ബ്രെഡിനെ കോൺ ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. കോൺ ചെയ്ത് വെച്ച ബ്രെഡിലേക്ക് മസാല നന്നായി ഫിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് മൈദ പേസ്റ്റ് ചേർത്ത് ഇതിനെ ഒന്ന് മടക്കി കോൺ ഷേപ്പിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു ഷേപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ ബ്രെഡും ഈ ഒരു ഷേപ്പിലാക്കി മാറ്റി വെക്കാം. അതിനുശേഷം ബ്രെഡ് കോണിനെ നമ്മൾ എഗ് ബാറ്ററിലിട്ട് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ടി 2 എഗ്ഗ് കൊണ്ടുള്ള ബാറ്ററാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ തയ്യാറാക്കി വെച്ച എല്ലാ ബ്രെഡ് കോണുകളും മുട്ടയുടെ ബാറ്ററിലും ബ്രെഡ് ക്രംസിലും ഇട്ട് നല്ലോണം കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. അടുത്തതായി ചൂടായ ഓയിലിലേക്ക് ബ്രെഡ് കോൺ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിടാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 2 ഭാഗവും ഗോൾഡൻ കളറാകുമ്പോൾ ബ്രെഡ് കോണിനെ നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാവുന്നതാണ്. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രെഡ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു ഇഫ്താർ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.